ഈ സാധനം വർക്കിംഗ് ആണോ? ആർക്കറിയാം, ഇനി നമ്മൾ ബില്ലടയ്ക്കാത്ത കാര്യം കമ്പനിക്കാളും മറന്നുപോയതാണോ? എന്നാലും ആരായിരിക്കും? ഇനി നമ്മളെങ്ങാനും ബില്ലടക്കണം തന്നെ കമ്പനിക്കാർ വിളിച്ചു നോക്കണമായിരിക്കും. അല്ല, അവരെങ്ങനെ വിളിക്കുമോ? ചിലപ്പോൾ പുതിയ ടെക്നോളജി ആയിരിക്കും. ആ ഫോൺ ഇങ്ങ് എടുത്ത് നോക്കിയാൽ പോരെ ആരാന്നറിയാൻ. നീ കൂടുതൽ പഠിപ്പിക്കണ്ട, ഞാൻ നോക്കിക്കോളാം കേട്ടോ. അവന്റെ പഠിപ്പിര്. ഹലോ, കുട്ടപ്പൻ അണ്ടർവേൾഡ്. ഓക്കെ ഓക്കെ, ചെയ്തിരിക്കും. ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. പിന്നെ ഞങ്ങളുടെ പേയ്മെന്റിന്റെ കാര്യം, ഓ അതും അറിയാവോ? ആ ഓക്കെ, ഞങ്ങളെപ്പറ്റി ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ക്ലയൻറ്റ് ആദ്യമായിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അത് ഞാൻ നോക്കിക്കോളാം. ഓക്കെ ശരി എന്നാ. എന്താണ് ബോസ്, എന്താണ് കോള്? കോളാ? ദേ ബോസേ, ഞാൻ അടുത്ത കാലപ്പുറത്തെ കോളാന്ന് പറയാൻ നിൽക്കരുത്. കൊച്ചിയിലുള്ള മീങ്കച്ചോട പരിപാടി നിർത്തിയിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നേക്കണത്. ഇനി വീണ്ടും മീങ്കച്ചോടത്ത് ഇറങ്ങേണ്ടല്ല. നാട്ടുകാർ മുമ്പിൽ അഞ്ചു വയസ്സോടെ വില ഉണ്ടാവില്ലട്ടാ. മടുത്തി ജീവിതം. ബോയ്സ്, ഇത് ശരിക്കുള്ള ഒരു കൊട്ടേഷനാണ്. അതെ, ഇത് പച്ചക്കറി അരിയുന്ന കാര്യമല്ല. പറച്ചിൽ കേട്ടാത്തൊന്നും ഒരുപാട് കൊലപാതകങ്ങൾ ചെയ്ത് നല്ല ശീലമാണെന്ന്. ഈ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച് വിറ്റും 100 രൂപയ്ക്കും 50 രൂപയ്ക്കും സ്കൂൾ പിള്ളേരുടെ കൊട്ടേഷൻ എടുത്ത് നടന്ന ടീമാണ് നിങ്ങളെന്നുള്ള കാര്യമൊന്നും മറക്കരുത് കേട്ടോ. സോറി ബോസ്. ഞാനും സോറി ബോസ്. ആ, തൽക്കാലം ക്ഷമിച്ചിരിക്കുന്നു. അല്ല ബോസ്, നമ്മുടെ മിഷൻ എന്താണെന്ന് പറഞ്ഞല്ലോ. ഓ, അത് ഞാൻ പറയാൻ മറന്നു. നിങ്ങളേക്ക് വന്നേ, നമ്മൾ ഒരാളെ തട്ടിക്കൊണ്ട് പോകാൻ പോകുന്നു. അയ്യേ, തട്ടിക്കൊണ്ട് പോകാനോ? ഞാൻ കരുതി വല്ല വയലൻസ് ഒക്കെ ഉള്ള പരിപാടി ആയിരിക്കുന്നു. ഇതൊരു ത്രില്ലല്ലേ ഇത്. അതെ, ഏൽപ്പിച്ച ജോലി വൃത്തിയായിട്ട് ചെയ്യാതെ നാട്ടുകാർ പിടിച്ചു കഴിയുമ്പോൾ കംപ്ലീറ്റ് വയലന്റ് ആയിക്കോളും. നീ വിഷമിക്കണ്ട, തൽക്കാലം ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി. മനസ്സിലായോ? യെസ് ബോസ്. ആ, എന്നാണ് ബോസ് നമ്മൾ തട്ടിക്കൊണ്ട് വരേണ്ടത്? എന്നാണെന്നല്ല, ആരെയാണെന്നാണ് നിങ്ങൾ ചോദിക്കേണ്ടിയിരുന്ന ചോദ്യം. ഞാൻ ചോദിക്കാം, ആരെയാണ് ബോസ് നമ്മൾ തട്ടിക്കൊണ്ട് വരേണ്ടത്? അബ്കാരി ജോസിന്റെ മകൾ ട്രീസ ജോസ്. അയ്യോ, പെൺകുട്ടിയോ? അവളെയാണ് നമ്മൾ തട്ടിക്കൊണ്ട് വരാൻ പോകുന്നത്. പെൺകുട്ടിയെ നമ്മൾ അങ്ങനെ തട്ടിക്കൊണ്ട് വരും? ഇതുവിടാം, ഇതുവിടാം, ഈ കൊട്ടേഷൻ നമുക്ക് വേണ്ട ബോസ്. അതെ, വേറെ കൊട്ടേഷൻ പിടിക്കാനായിട്ട് വേറെ കൊട്ടേഷൻ ഇങ്ങനെ അടിക്കടിക്ക് വെച്ചിട്ടില്ല. ആറ്റുനോട്ടിരുന്ന് കിട്ടിയ ഒരു ചെറിയ കൊട്ടേഷൻ ആയത്. എന്നാലും ബോസ്, ഒരു പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോ. അല്ല, പെൺകുട്ടിക്ക് എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, ഈസി ആയിട്ട് പോക്കാം. പക്ഷെ പൊക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഒരു കൂട്ട് വേണ്ട ഇവിടെ. കൂട്ടോ? എന്തിന്? അല്ല ബോസ്, ഇവിടെ കുട്ടി കൂടെ ആ കുട്ടിക്ക് ബോർഡടിക്കില്ലേ? മിണ്ടിയും പറഞ്ഞിരിക്കുന്ന ആള് വേണ്ടേ? എന്നാൽ നിങ്ങൾക്കൊക്കെ നിർബന്ധമാണെങ്കിൽ ഞാൻ തന്നെ കൂട്ടിയിരിക്കാം. എന്ത്? അതെ, നമ്മളിവിടെ നടത്തിക്കൊണ്ട് പോകാൻ പോകുന്ന ഒരു കൊട്ടേഷൻ സംഘമാ. അതിനകത്ത് ആർക്കും വലിയ സംശയമൊന്നും ഇല്ലല്ലോ. എനിക്കില്ല, നിനക്കൊല്ലോ? ഇല്ല, അവനുമില്ല. ആ, ഇല്ല എന്നറിഞ്ഞതിൽ സന്തോഷം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നമ്മളൊരാളെ തട്ടിക്കൊണ്ട് വരുന്നത് സുഖവാസത്തിനായിട്ടല്ല എന്നുള്ള ബോധം നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണം. കൂട്ട് വേണം പോലും കൂട്ട്. ഡേ, നമുക്ക് വേണ്ടത് നല്ലൊരു പ്ലാനാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. നിങ്ങളിപ്പം പോയിട്ട് നല്ലൊരു പ്ലാൻ ഉണ്ടാക്കിട്ടു. അന്ന് ആ മുംബൈക്കാരൻ കല്യാൺ ജി ആനന്ദ്ജി പറഞ്ഞതാ, ഈ മലയാളികളൊന്നും ഗുണ്ടാ സംഘത്തിൽ എടുക്കാതെ വല്ലോ ഹിന്ദിക്കാരെ എടുക്കാനായി. കണ്ണും കാണത്തില്ല, കണ്ണാടിയില്ല. മുത്തു വായിക്കടാ. ശ്രദ്ധിച്ചു കേട്ടോ. ഒന്ന്,
ടൂത്ത് പേസ്റ്റ് ഫാമിലി പാക്ക് രണ്ടെണ്ണം. ആ കൊച്ചിവിടെ എത്ര ദിവസം ഉണ്ടാവുമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ, ഇടക്കിടക്ക് പോയി വാങ്ങിക്കണ്ടല്ലോ. യെസ്, തേയിലപ്പൊടി, കാപ്പിപ്പൊടി, ചായപ്പൊടി, ഗ്രീൻ ടീ ഓരോ പാക്ക് വെച്ച്. വലിയ വീട്ടിലെ കൊച്ചല്ലേ ബോസേ, എന്തോ ഇഷ്ടമെന്ന് അറിയത്തില്ലല്ലോ. സാനിറ്ററി പാഡ് രണ്ട് ഡസൻ. നമ്മുടെ വീട്ടിലും അമ്മയും പെങ്ങന്മാരും ഇല്ലേ ബോസ്. പിന്നെ ഫേസ് വാഷ്, ഷാംപൂ, മൗത്ത് റിഫ്രഷർ, സോപ്പ്, എല്ലാ ബ്രാൻഡും ഓരോന്ന് വെച്ച്. എന്തെങ്കിലും ഉപയോഗിച്ചില്ലെങ്കിൽ തിരിച്ചെടുത്തോളം എന്ന് കടയിലെ ചന്ദ്രൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ബന്ധം നീ ബാക്കി വായിച്ചോ. മതി മതി മതി, നിർത്ത് നിർത്ത്. അല്ല ബോസേ, തുടങ്ങിയിട്ടുള്ളൂ. ആ ഇപ്പൊ തന്നെ നിറഞ്ഞെനിക്ക്. എടാ, എനിക്ക് സത്യത്തിൽ ഒരു അബദ്ധം പറ്റി. നിങ്ങളെ വെച്ചിട്ട് ഞാനൊരു ഗുണ്ടാസംഘമായിരുന്നില്ല തുടങ്ങേണ്ടിയിരുന്നു. പിന്നെ മലയരുക്കടയാണ്. നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന മിഷൻ ശരിയായിട്ട് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ മിക്കവാറും അതൊക്കെ തന്നെ വേണ്ടി വരും. അല്ല ബോസേ, അപ്പൊ പ്ലാൻ ഒന്ന് ചെയ്യണ്ടേ? പ്ലാനിങ് ഒക്കെ തൽക്കാലം ഞാൻ ചെയ്തോളാം, നിങ്ങൾ കൂടുതലായിട്ട് പ്ലാൻ ചെയ്ത് കൊളവാക്കണം. അല്ല ബോസേ, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഈ എന്താണ്, ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്നാൽ നമ്മൾ എവിടെ താമസിപ്പിക്കും? അതിപ്പോ നമ്മൾ ഇവിടെ താമസിപ്പിക്കാമല്ലോ, പിന്നെ വേറെ എവിടെ താമസിപ്പിക്കാം? ഇവിടെയാ, അതിനിവിടെ എന്ത് സൗകര്യമുള്ളു? ഇവിടെ ഉള്ള സൗകര്യമൊക്കെ മതി. ആ അത് നമുക്ക് മതിയായിരിക്കും. ഒരു പെൺകുട്ടിനെ വിളിച്ചോണ്ടുമ്പോ അടച്ചോർപ്പുള്ള ഒരു മുറി ഉണ്ട് ഇവിടെ, നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂം ഉണ്ട് ഇവിടെ. ആ അവനാ പറഞ്ഞ കറക്റ്റ് ആണോ ബോസ്? ഇതിന്റെ ആർക്ക് സീനാണ് ഈ കാലം? ഒരു പെൺകുച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമോ? മര്യാദയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഹലോ, ഈ പുറത്തിറങ്ങി നടക്കുന്ന കാര്യത്തിൽ ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മളെ പോലുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലത്ത് ആണിനാണേലും പെണ്ണിനാണേലും പുറത്തിറങ്ങി നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ കാണും. അപ്പൊ നമ്മളൊക്കെ അത്ര നീചന്മാരാണോ ബോസ്? അത് പിന്നെ ആണോ ബോസേ, നമ്മൾ ഇത്രയ്ക്ക് വലിയ സാമൂഹ്യ വിരുദ്ധരാണോ? നിങ്ങൾ എന്തോ പറയുന്നത്, മനുഷ്യരെ ചുമ്മാ സെന്റിമെന്റ്സ് എടുപ്പിക്കാനായിട്ട്. നമ്മൾ ആഹാരം കഴിച്ചിട്ട്, നേരെ പോയി ആഹാരം കഴിച്ചിട്ട് ഇപ്പൊ എത്ര നാളെ കാണും? ദിവസത്തിനാണോന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം. കഴിഞ്ഞ ഒരാഴ്ച ആയിട്ടുണ്ടല്ല രണ്ടു പേർക്ക് ബെഡിന്റെ പുറത്താണ് നമ്മൾ മൂന്ന് ആത്മാക്കളോട് കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ നാട്ടിൽ നമ്മൾ ആരോടെങ്കിലും കടം മേടിക്കാൻ ബാക്കിയുണ്ടോ? ഇല്ല, അതില്ല അല്ലേ. നമ്മൾ നടത്തുന്നത് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. ഇതിനകത്ത് സാമൂഹ്യ പ്രതിബദ്ധതയും ലോജിക്കും ഒന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. എന്നാലും ബോസ്, എടാ വിശപ്പാണോ സാമൂഹ്യ പ്രതിബദ്ധതയാണോ വേണ്ടത്? അപ്പൊ ഇനി വേറൊന്നും നോക്കണ്ട, നമ്മൾ ഈ മിഷൻ ഏറ്റെടുക്കുന്നു, നമ്മൾ ഈ മിഷൻ പൊളിക്കുന്നു. ഓക്കേ.